ദിവ്യകാരുണ്യ മിഷനറീസുകളെ കുറിച്ച് പറയാനുള്ള ഒന്ന്, ദൈവം നമുക്ക് ധന്യമായ അവസരങ്ങൾ തരുന്നുണ്ട്, പ്രത്യേകിച്ച് ദൈവവിളികളുടെ രൂപത്തിലാണ്. അപ്പം ദൈവികളുടെ രൂപത്തിൽ ദൈവം തരുന്ന താലന്തുകളാണ് നമ്മുടെ അംഗങ്ങളൊക്കെ. അപ്പോൾ അവരെ നമ്മൾ നമ്മുടെ വ്യക്തിപരമായ അധികാരത്തിൻ്റേതോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട്, വ്യക്തിപരമായ സക്സസ്സിന് വേണ്ടിയിട്ട് നമ്മൾ അവരെയോ നമ്മുടേതോ സക്സസ്സിന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ദാനങ്ങൾ പാഴായി പോവുക. അപ്പോൾ അത് വലിയൊരു ഒരു ട്രെൻഡായിട്ട് ചിലപ്പോഴൊക്കെ കാണുന്നുണ്ട് എന്ന് പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. രണ്ടാമത്തേത് പിന്നെ പേഴ്സണൽ ഗ്രോത്തിന് അമിതമായ ത്വര കൊടുക്കുന്ന ഒരു ട്രെൻഡുണ്ട്. അതുകൊണ്ട് പറ്റുന്നതിനാണെന്ന് വെച്ചാൽ സഭയുടെ വളർച്ച അറിയാതെ സ്റ്റക്കായിട്ട് പോകുന്നുണ്ട്. പാരലലായിട്ട് സഭാസമൂഹത്തിൻ്റെ വളർച്ചയും അതോടൊപ്പം വ്യക്തികളും വളരണം, അല്ലെ? വ്യക്തികൾ വളരുന്നതനുസരിച്ച് സഭാസമൂഹം വളർത്തണം. ഞാൻ സർക്കിളിന് പുറത്താണ്, അല്ലെങ്കിൽ എന്നെ കണ്ടെയ്ൻ ചെയ്യുവാനായിട്ട് എൻ്റെ കണ്ടെയ്നറായി സഭയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ പോയാൽ അത് ദുരന്തമായിരിക്കും ഭാവിയിലേക്ക് കൊണ്ടുവരിക എന്നെനിക്ക് തോന്നാറുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾ ഒത്തിരി ത്രസ്റ്റുകൾ ഇനീഷ്യേറ്റീവ്സ് വ്യക്തികളിലും കൊണ്ട് രൂപപ്പെടുന്നുണ്ട്. അതിനെ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടതുണ്ട്. കണ്ണുമടച്ച് എല്ലാത്തിനെയും നമ്മൾ അംഗീകാരം കൊടുക്കുന്ന ഒരു പ്രവണതയല്ല. നല്ലത് ഇനീഷ്യേറ്റീവ്സ് എല്ലാം പ്രോത്സാഹിപ്പിക്കപ്പെടണം. പക്ഷേ അത് ദൈവത്തിൽ നിന്ന് വരുന്നതാണോ അതോ സ്വയം അറിയപ്പെടാനുള്ള അമിതമായ വാസനയിൽ നിന്നും ഫെയിമിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ചില എടുത്തിയാട്ടങ്ങളാണോ എന്ന് നമ്മൾ വിവേചിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഡിസൈൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം വ്യക്തികൾക്കും അതിനേക്കാളുപരി വ്യക്തികളെ നയിക്കുന്ന സഭാ സംഘങ്ങൾക്കും ആവശ്യമാണ് എന്നാണ് എൻ്റെ ബോധം.